Hello guys, welcome back to my channel. Don't forget to subscribe my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഊട്ടി വ്ളോഗിൻ്റെ പാർട്ട് 2 ആണ്. ഊട്ടി പോയി വരുമ്പോൾ എന്ത് വേണമെന്ന് ചോദിച്ചാൽ അമ്മമാർ പറയും നല്ല ക്യാരറ്റ് കിട്ടുമെങ്കിൽ വാങ്ങിയിട്ട് വാന്ന്. അതെന്താ ഊട്ടിയിലെ ക്യാരറ്റിന് ഇത്ര സ്പെഷ്യൽ? ആർക്കെങ്കിലും അറിയാമോ? അപ്പോൾ അതറിയാനാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടെ വന്ന് നല്ല ക്യാരറ്റ് എവിടെ കിട്ടുമെന്ന് കുറച്ച് പേരോട് അന്വേഷിച്ചപ്പോൾ അവർ കാണിച്ചു തന്ന സ്ഥലമാണ് നമ്മുടെ ക്യാരറ്റ് ഫാക്ടറി. ക്യാരറ്റ് ഫാക്ടറിയോ? അതെന്താണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നല്ല ചളിയും മണ്ണും അഴുക്കുമൊക്കെയുള്ള ക്യാരറ്റിനെ കുളിപ്പിച്ച് സുന്ദരനാക്കി നമ്മൾ കാണുന്ന പരുവത്തിലാക്കുന്ന പ്രോസസ്സ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഊട്ടിയിലൊക്കെ പോകുന്നവർ വെറുതെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ മാത്രം എക്സ്പ്ലോർ ചെയ്യാതെ ഇതുപോലുള്ള സ്ഥലങ്ങൾ കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. ഐ സ്വെയർ ഇതും നിങ്ങൾക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതാണ് നമ്മുടെ ക്യാരറ്റ് തോട്ടം. അപ്പോൾ ഇവിടുന്ന് പറിച്ചു കൊണ്ടുവരുന്ന ക്യാരറ്റ്സിനെ എങ്ങനെ ക്ലീൻ ചെയ്യുന്നു എന്നുള്ള പ്രോസസ്സാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ക്യാരറ്റ് ഫാക്ടറി. ഇവിടെ ഈ ലോറികളിലാക്കിയിട്ട് ലോഡ് കണക്കിന് ക്യാരറ്റ്സ് നമ്മുടെ കൃഷിയിടത്തു നിന്ന് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുന്ന ക്യാരറ്റ്സിൽ ഒരുപാട് ചളിയും അഴുക്കൊക്കെ കാണും. ആ ക്യാരറ്റ്സിനെ ഈ മൂവിങ് ബെൽറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് അവർ ചെയ്യണത്. അങ്ങനെ മൂവ് ആവുന്ന ക്യാരറ്റ്സിൽ വെള്ളം ഫ്ലാഷ് ചെയ്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ മൂവ് ആവുന്ന ഈ ക്യാരറ്റ്സ് ഒരു റൊട്ടേറ്റിംഗ് ഡ്രം പോലുള്ള ഒരു മെഷീൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ആ മെഷീനിൽ നിന്ന് ക്ലീനായിട്ട് ഈ ക്യാരറ്റ്സ് വീണ്ടും ഒരു മൂവിങ് പ്ലാറ്റ്ഫോമിൽ വന്ന് വീഴുന്നുണ്ട്. എന്നിട്ട് അവിടെ മാനുവലി കുറച്ച് പേര് നിന്ന് ഈ ക്യാരറ്റ്സിനെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് ഈ ക്യാരറ്റ്സ് പോകുന്നത് ക്യാരറ്റ് പോളിഷിംഗ് മെഷീൻ്റെ അകത്തേക്കാണ്. ഈ ക്യാരറ്റ് പോളിഷിംഗ് മെഷീൻ്റെ അകത്ത് ഒരു റൊട്ടേറ്റിംഗ് ഡ്രം ഉണ്ട് വിത്ത് കൗണ്ടർ റൊട്ടേറ്റിംഗ് ബ്രഷസ്. ആ ബ്രഷസ് വെച്ചിട്ട് ഈ ക്യാരറ്റ്സിനെ നന്നായി ക്ലീൻ ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ് പോളിഷിംഗ് മെഷീൻ്റെ അകത്ത് നടക്കുന്നത്. ക്യാരറ്റ്സിന് നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടാനും ഷൈനി എക്സ്റ്റീരിയർ കിട്ടാനുമായിട്ടാണ് ഈ പോളിഷിംഗ് മെഷീൻ. അവിടെ നിന്ന് വരുന്ന ക്യാരറ്റ്സിനെ ഇവിടെ കുറച്ച് പേര് നിന്നിട്ട് 3 ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ബേബി ക്യാരറ്റ്സും അതുപോലെ തന്നെ വലിയ ക്യാരറ്റ്സ്. ആക്ച്വലി വലിയ ക്യാരറ്റ്സ് കുതിരകൾക്കൊക്കെ കൊടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ 3ാമത്തെ ക്യാരറ്റ് നോർമൽ നമ്മളൊക്കെ കഴിക്കുന്ന പോലത്തെ ക്യാരറ്റ്സ്. അപ്പോൾ ഇത്രയുമാണ് ഒരു ക്യാരറ്റ് ഫാക്ടറിയുടെ ഉള്ളിൽ നടക്കുന്ന പ്രോസസ്സ്. അപ്പോൾ നമ്മൾ ഈസിയായി കടയിൽ പോയി വാങ്ങുന്ന ക്യാരറ്റിന് പിന്നിൽ ഇത്രയും ആളുകളുടെ ഹാർഡ് വർക്ക് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ ലെറ്റ് മീ നോ ഇൻ ദ കമൻറ്റ് സെക്ഷൻ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ ഫ്രണ്ട്സ്.